ഓ നൈസ് റോഡ് നൈസ്. ഫുള്ള് വളവട്ടത് ബെൻഡിങ് റോഡാണ്. ഇത് കൂടെ കാര്യങ്ങൾ വന്നിട്ടുണ്ട് പറയുന്നത് നമ്മൾ അടിയമ്പാറയ്ക്ക് പോകണ റൂട്ട് കേട്ടോ. അടിയമ്പാറ അറിയുന്നവരൊക്കെ കമൻറ്റ് ബോക്സിൽ ഉണ്ടോ ഫുള്ള്. ഓ സൈക്കിളായതുകൊണ്ടേ നമുക്ക് സുഖമായിട്ട് വീഡിയോ ഒക്കെ എടുക്കണം. ചെറിയൊരു ഗതികേടുണ്ട്, നല്ല നമുക്ക് കുഴപ്പമില്ല. നൈസ്. ഓ ഫുള്ള് കാറ്റായി കൊണ്ടിട്ട് ഞാൻ വേറെ കാണിക്കും. നല്ല സ്പീഡിലോട്ട് സൈക്കിൾ പോയിക്കൊണ്ടിരിക്കണേ. സെറ്റ് സെറ്റ് സെറ്റ്. ആൾക്കാരില്ല, അവിടെ നിന്നൊന്നും എടുക്കാൻ പറ്റൂല. നമുക്ക് നേരത്തെ ക്യാമറ ഓൺ ആക്കിയതിന് നല്ലോണം തെറി കേട്ടു. അതുകൊണ്ടാണ് നമ്മൾ ആൾക്കാരില്ല അവിടെ നിന്ന് ഓണാക്കത്ത്. എന്നാലും നമ്മൾ ഓണാക്കാൻ പറ്റുന്ന ഓണാക്കും. ഓ കുണ്ടും കുറ്റും നോക്കി കിണർ പോലെ ഉണ്ട്. വാഴ നടാൻ പറ്റും നമുക്ക് ഇവിടെ കുറച്ച് മണ്ണെടുത്തിട്ട്. ഭരണം ഒക്കെപ്പാടെ കൊണ്ടാണ് നല്ല ഭരണം. ആരും എന്നാലും ഇങ്ങനെ തന്നെ ആവും. എന്നാലും നമ്മൾ ഈ റോഡൊക്കെ ഒന്ന് സെറ്റാക്കണം ഇവിടെ.